हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण हरे कृष्ण माता जी। माता जी। हरे कृष्ण। प्रणाम माता जी। प्रणाम माता जी। മാതാജി സൗണ്ട് ഇല്ല മാതാജി. സൗണ്ട് ക്ലിയർ ഇല്ല മാതാജി. कृष्ण चैतन्य देवं श्री राधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांशा नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद पंचाशद्रुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे राम हरे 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 कृष्ण. എപ്പോഴും കേൾക്കാൻ പറ്റുന്നില്ലേ? സൗണ്ട് ക്ലിയർ ഇല്ല മാതാജി. കേട്ടില്ലേ? ഇപ്പോഴും കേൾക്കുന്നുണ്ടോ? സൗണ്ട് ക്ലിയർ കിട്ടുന്നില്ല. കേൾക്കുന്നുണ്ട്, വിട്ട് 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 പോകും. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം കേൾക്കാം കേൾക്കാം. കേൾക്കാം ഇപ്പൊ കേൾക്കാം. അപ്പൊ എല്ലാവരും മ്യൂട്ട് ആയിട്ടിരിക്കുമ്പോഴേ കേൾക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. ആരും അൺമ്യൂട്ട് ചെയ്യാതിരുന്നാ മതി, അപ്പൊ കേൾക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള് ഇന്ന് അധ്യായം 18 എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസം എനിക്ക് എടുക്കാൻ പറ്റിയില്ല, സോറി. ചെറിയൊരു തിരക്ക് പറ്റിപ്പോയി, അതുകൊണ്ടാണ്. ഇന്നും നാളെയും കൊണ്ട് നമുക്ക് 18ാമത്തെ അധ്യായം കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്തില്ല അല്ലെ? കേട്ടോ, ഷെയർ ചെയ്യാം. ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പില്. 18ാമത്തെ അധ്യായം വലിയ അധ്യായം ആണെങ്കിലും വളരെ കുറച്ച് എല്ലാറ്റിന്റെയും ഒരു സംഗ്രഹം. നമ്മൾ 2ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹമാണ് പഠിച്ചത് അല്ലെ? അതുപോലെ തന്നെ ഒരു സംഗ്രഹമായിട്ടാണ് 18ാമത്തെ അധ്യായം. ഇതുവരെ 17ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എല്ലാം പറഞ്ഞു തീർത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരിക്കൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരാണ് ഓരോ കാര്യങ്ങളും 18ാമത്തെ അധ്യായത്തിലൂടെ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് 18ാമത്തെ അധ്യായം. സന്യാസത്തിന്റെ പരിപൂർണത എന്നാണ് ശില പ്രഭുപാദർ പേരിട്ടിരിക്കുന്നത്. മോക്ഷ സന്യാസ യോഗ എന്നാണ് നമുക്ക് ഭഗവത്ഗീതയിൽ കാണാൻ സാധിക്കുക അല്ലെ?
നമുക്ക് നോക്കാം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിശൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശി ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ വീണ്ടും അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നമ്മള് സന്യാസം, എന്താണ് ത്യാഗം, ഇത് രണ്ടിന്റെ വ്യത്യാസം എന്താണ്, ഇതിന്റെ രണ്ടിന്റെയും ഉദ്ദേശം എന്താണ്, ഇതിന് ഭഗവാനെ വിളിച്ചിരിക്കുന്ന പേരെന്താണ്? കേശി ഹനിച്ചവൻ, കേശി നിഷൂദന അല്ലെ, കേശി നിഷൂദന, കേശി ഹനിച്ചവൻ, കേശി എന്ന രാക്ഷസനെ ഹനിച്ചവൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ നമ്മുടെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലെ രാക്ഷസന്മാരായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള സംശയം വീണ്ടും അർജുനൻ ചോദിക്കുകയാണ്, മഹാബാഹുവായ കൃഷ്ണ അല്ലെ, കൈക്കരുത്തുള്ളവനെ, കേശിയെ ഹനിച്ചവനെ, ഇന്ദ്രിയങ്ങളെ, ഋഷികേശ, അപ്പൊ 3 തരത്തിൽ വിളിച്ചല്ലേ, മഹാബാഹു, ഋഷികേശ, കേശി നിഷൂദന. 3 പേരിലാണ് അർജുനൻ ഈ ഒരു ശ്ലോകത്തിലെ ഭഗവാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്ന് മഹാബാഹു ആണ് അദ്ദേഹം, കൈക്കരുത്തുള്ളവനാണ്. കേശി എന്ന അസുരനെ ഹനിച്ചിട്ടുള്ള ആളാണ്, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനോട് എന്താണ് അർജുനൻ ചോദിക്കുന്നത്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ഭഗവാൻ ഉത്തരം പറയാണ്, ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ രണ്ടും എന്താണെന്ന് ഭഗവാൻ പറയാണ്. എന്താണ്? ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതിനെയാണ് നമ്മൾ സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മാത്രമേ ഈ സന്യാസം എന്ന് പറയാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇന്ന് കാണുന്ന പോലെ വെറുതെ കാഷായ വസ്ത്രം ധരിച്ച് സിഗരറ്റ് ഒക്കെ വലിച്ച് പിന്നെ മദ്യപാനമൊക്കെ ചെയ്ത് നിൽക്കുന്ന ആളിനെ ഒരിക്കലും നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റില്ല അല്ലെ. അവർക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒന്നും അടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ അതൊന്നും തീർന്നു പോയിട്ടില്ല. അവരുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം അപ്പോഴും അവർക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നവരെ സന്യാസി എന്ന് പറയാം. പിന്നെയോ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നു. അപ്പോ നമ്മൾ അധ്വാനിച്ച് നമ്മൾക്ക് സുഖമായിട്ടിരിക്കണം എന്ന് വിചാരിക്കാതെ നമ്മൾ അത് ആർക്കെങ്കിലും വേണ്ടി ഡൊണേറ്റ് ചെയ്യോ അല്ലെ, അതാണ് ഇപ്പൊ ത്യാഗം. അപ്പൊ നമ്മൾ ആ ഒരു റിസൾട്ട് നമുക്ക് വേണ്ട, മറ്റാരെങ്കിലും അത് ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നതിനെയാണ് ത്യാഗം എന്ന് വിളിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. സ്ലൈഡ് ഇത്തവണ ലെവൽ 2 സ്ലൈഡ് ഇല്ല, അതുകൊണ്ട് ലെവൽ 1 സ്ലൈഡ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ശ്ലോകം ഞാൻ ടെക്സ്റ്റിൽ വായിച്ചു തരാം. ത്യാജ്യം ദോഷവദിത്യേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാനത്തപകർമ്മ നത്യാജ്യമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ അഭിപ്രായം അല്ല പറയുന്നത്, മറ്റു ചില ഋഷിമാർ പറയുന്നു എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്താണ് ഭഗവാൻ അല്ലെ. ഭഗവാന്റെ അഭിപ്രായം അത് തന്നെയാണ്, പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഋഷിമാർ അങ്ങനെ പറയുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണം. നമ്മള് ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള കാമ്യകർമ്മങ്ങള് അത് നമ്മൾ ത്യജിക്കേണ്ടതാണ്. അത് എന്തുകൊണ്ടാണ്? അത് ദോഷകരങ്ങളാകിയാൽ അത് ത്യജിക്കണം. പിന്നെയോ യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ് യജ്ഞം, ദാനം, തപസ്. കലിയുഗത്തിൽ നമ്മുടെ യജ്ഞം എന്ന് പറയുന്നത് നാമസങ്കീർത്തന യജ്ഞമാണ്. തപസ് നമുക്കറിയാം, നമ്മുടെ പല തരത്തിലുള്ള, അതായത് ശരീരത്തിന്റെ തപസ്, വാങ്മയമായ തപസ്, പിന്നെ മാനസിക നിലയിലുള്ള തപസ്. ഇങ്ങനെ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. അതുപോലെ ദാനം, എങ്ങനെയായിരിക്കണം ദാനം, അതും നമ്മൾ പഠിച്ചു അല്ലെ. സാത്വികമായ ദാനം ഏതാണ്, രാജസികമായിട്ടുള്ള ദാനം ഏതാണ്, ഇങ്ങനെയൊക്കെ പഠിച്ചു അല്ലെ. സാത്വികമായിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ, ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ.
യജ്ഞാർത്ഥാത് കർമ്മണോ അല്ലെ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. ആ രീതിയിലായിരിക്കണം നമ്മളത് ചെയ്യുന്നത്. അപ്പൊ യജ്ഞം, ദാനം, തപസ് ഇവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം മൂന്ന് വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ് 3 വിധത്തിലുള്ള ത്യാഗമുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് അർജുനനോട് പറയാണ് ഭഗവാൻ. യജ്ഞദാനത്തഭകർമ്മ ത്യാജ്യം കാര്യമേവ തത് യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണവ മൂന്നും. അപ്പോ യജ്ഞം, ദാനം, തപസ് ഇത് മൂന്നും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. മഹാത്മാവായിട്ടുള്ള ആളുകൾ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നത് ഈ കർമ്മങ്ങളിലൂടെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഏതാന്യപിതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഏത് കർമ്മങ്ങളെയാണ് ഭഗവാൻ പറയുന്നത്? യജ്ഞം, ദാനം, തപസ് അല്ലെ. ഈ 3 കർമ്മങ്ങളും ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ്. പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ ഇത് ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും അതുകൊണ്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവും, എനിക്ക് ഒരു പ്രൊമോഷൻ കിട്ടും, അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് ആരോഗ്യം വർദ്ധിക്കും, അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് ആയുസ് വർദ്ധിക്കും, അല്ലെങ്കിൽ എനിക്ക് ആയുസ് വർദ്ധിക്കണം അല്ലെ, എന്റെ സാമ്പത്തിക പുരോഗതി വേണം, ഇങ്ങനെയൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് സംതൃപ്തി ആവണം എന്ന് കരുതിക്കൊണ്ട് ഇത് എന്റെ ഡ്യൂട്ടിയാണ്, ഇത് ഞാൻ ചെയ്യേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ നമ്മൾ അതിന്റെ ആ ഒരു ശരിയായ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. നിയതസ്യ തു സംന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാത് തസ്യ പരിത്യാഗഃ താമസാഃ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോ നമ്മൾ നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടി അല്ലെ, നമ്മളിപ്പോ ഒരു ടീച്ചറാണ്, ഞാൻ ഇനി കൃഷ്ണാബോധത്തിൽ വന്നു, എനിക്കിനി ടീച്ചറിന്റെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. അതായത് നമ്മൾ നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടി, നിയത കർമ്മങ്ങൾ നമ്മൾ എന്താണോ ചെയ്യാനുള്ളത്. ഇപ്പോ എക്സാമ്പിൾ പറയാൻ, ഒരു വീട്ടമ്മ കുട്ടിയെ സംരക്ഷിക്കൽ എന്റെ ജോലിയല്ല, എന്റെ ഒരേ ഒരു ജോലി ഭഗവാനെ സംതൃപ്തിപ്പെടുത്തലാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് വരുന്നത് അത് തെറ്റായ രീതിയാണ്. ആ കുട്ടിയും ആരാണ്? ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. അമ്മ ഈ വാംശോ ജീവലോകെ. അപ്പൊ ആ കുട്ടീനെ സംരക്ഷിക്കാൻ ഭഗവാൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന രീതിയിൽ ആ ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ് യഥാർത്ഥത്തില് ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഒക്യുപേഷണൽ ഡ്യൂട്ടി അത് ഉപേക്ഷിച്ചുകൊണ്ടല്ല നമ്മള് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ഉപേക്ഷിക്കാൻ പാടില്ല. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി എങ്ങാനും നിങ്ങൾ അതുപോലെ വ്യാമോഹം, എനിക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഭഗവാന് സേവനം മാത്രമേ ആവശ്യമുള്ളൂ, ഈ മനുഷ്യരെ ഒന്നും നമ്മൾ സേവിക്കേണ്ടതില്ല എന്ന രീതിയിൽ നമ്മളത് ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ് എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ദുഃഖമിത്യേവ യത്കർമ്മ കായക്ലേശ ഭയാത്യചേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമായി എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഒക്യുപേഷണൽ ഡ്യൂട്ടി വല്ലാത്ത ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് വിചാരിച്ച് അതിനെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ നമുക്ക് അർജുനനെ തന്നെ പറയാം. അർജുനൻ എന്താ ചെയ്യാൻ ഒരുമ്പെട്ട് നിൽക്കുന്നത്? ഇവിടെ യുദ്ധം ചെയ്യാനാണ് അല്ലെ തയ്യാറായി നിൽക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ വിചാരിക്കുന്നത്? ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഗുരുവിന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകെ. നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ കണ്ടു അല്ലെ, ഗുരുവിനെയൊക്കെ ഹനിച്ചിട്ട് എന്റെ കൈക്ക് രക്തപങ്കിലമാകും, ഇങ്ങനെ കിട്ടുന്ന സുഖം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാണ് ആര് ത്യജിക്കുന്നത്?
അർജുനൻ അത് ത്യജിക്കുന്നത് അല്ലെ. അപ്പൊ അത് ബുദ്ധിമുട്ടാണെന്ന് കരുതി ത്യജിക്കുന്നതിന് തുല്യാണ് അല്ലെ. നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന, അതായത് ഇത് എന്റെ ഡ്യൂട്ടിയാണ്, ഞാൻ ഇത് ചെയ്തത് കൊണ്ട് എനിക്ക് സന്തോഷം കിട്ടില്ല, എനിക്ക് ദോഷാണ് കിട്ടുക, പാപമാണ് കിട്ടുക എന്നൊക്കെ കരുതി അതാണ് ബുദ്ധിമുട്ടായി കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണ്. ആ ത്യാഗം ഒരിക്കലും ശരിയായ ഒരു ത്യാഗമല്ല. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗഃ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോ കർമ്മം ചെയ്യുന്നവൻ ചെയ്യുന്നത് ത്യാഗമാണെന്ന് ഇവിടെ പറയാണ് ഭഗവാൻ. അത് എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നതെങ്കില് ഭൗതിക സംഘരഹിതനായിട്ടും, അതായത് ഭൗതികമായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഭൗതികമായിട്ട് മെറ്റീരിയലിസ്റ്റിക് അറ്റാച്ച്മെന്റ് ഇല്ലാതെയും ഫലം ഉദ്ദേശിക്കാതെയും എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം കിട്ടണമെന്ന് ആഗ്രഹിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട്, ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ജോലി ചെയ്യാണ് ഞാൻ എന്ന് മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്റെ കർത്തവ്യമാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്റെ നിയതകർമ്മം തനിക്ക്, അതായത് തന്നാൽ ചെയ്യപ്പെടേണ്ടതായ ആ കർമ്മം, വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്ന വ്യക്തി ചെയ്യുന്ന ത്യാഗം, ആ വ്യക്തി ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയുന്നു. അതായത് എത്ര കഷ്ടപ്പെട്ടായാലും എത്ര ബുദ്ധിമുട്ടിയായാലും എനിക്ക് ഇഷ്ടമല്ല എങ്കിൽ പോലും എന്നെ ഏൽപ്പിച്ച, ഭഗവാനെ ഏൽപ്പിച്ച ഒരു ജോലിയാണിത് എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ആ ഒക്യുപേഷണൽ ഡ്യൂട്ടി, നമ്മുടെ ആ നിയത കർമ്മം, നമ്മൾ എന്താണോ വിധിക്കപ്പെട്ടിരിക്കുന്നത് ചെയ്യാൻ, അത് ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തി ചെയ്യുന്ന ത്യാഗമാണ്. അയാൾക്ക് ഇഷ്ടമല്ലായിരിക്കും ചിലപ്പോൾ അത് ചെയ്യാൻ അല്ലെ. ആ ചെയ്യുന്ന ത്യാഗം എങ്ങനെയുള്ള ത്യാഗമാണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയുന്നു ഇവിടെ ഭഗവാൻ. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗീ സത്വസമാവിഷ്ടോ മേധാവി ഛിന്ന സംശയഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പോ സാത്വികനും ബുദ്ധിമാനുമായ ഒരു ത്യാഗി അദ്ദേഹം എങ്ങനെയാണ് ചെയ്യുന്നത്? ശുഭ അശുഭങ്ങളെ കുറിച്ച് അയാള് ബോധേഡല്ല, അയാള് ചിന്തിക്കുന്നില്ല അല്ലെ. അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ ആ വ്യക്തിക്കില്ല. എങ്ങനെയുള്ള വ്യക്തി? സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗിക്ക്, അങ്ങനെയുള്ള ഒരു ത്യാഗിക്ക് അശുഭകർമ്മങ്ങളാണെന്ന് പറഞ്ഞ അയാള് അതിനോട് വെറുപ്പ് കാണിക്കുന്നില്ല, ശുഭകർമ്മങ്ങളോട് ആസക്തിയും കാണിക്കുന്നില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. എന്താണ് കർമ്മം, എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ട് ഒന്നും ഇല്ലാത്ത വ്യക്തിയായിരിക്കും ആര്? സാത്വികനും ബുദ്ധിമാനുമായ ഒരു ത്യാഗി എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഈ ത്യാഗത്തെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തുടങ്ങിയതാണ് അല്ലെ. എങ്ങനെയുള്ള ത്യാഗമാണ് തമോ ഗുണത്തിലുള്ളത്, എങ്ങനെയുള്ള ത്യാഗമാണ് രജോ ഗുണത്തിലുള്ളത്, എങ്ങനെയുള്ളതാണ് സാത്വികമായിട്ടുള്ള ഗുണത്തിലുള്ളത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി ഭഗവാൻ പറയുന്നു, അത്തരത്തിലുള്ള സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ശുഭാശുഭ കർമ്മങ്ങളെ കുറിച്ചൊന്നും അങ്ങനൊന്നും ഒരു ചിന്തയില്ല അല്ലെ. ഞാൻ ചെയ്യുന്നത് ഒരു ശുഭകരമായ പ്രവൃത്തിയാണോ അശുഭകരമായ പ്രവൃത്തിയാണോ അങ്ങനെയൊന്നും ആരും ചിന്തിക്കുന്നില്ല. സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി ചിന്തിക്കുന്നില്ല. അദ്ദേഹം എങ്ങനെ മാത്രമേ അത് എടുക്കുന്നുള്ളൂ? ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ജോലി ഞാൻ ചെയ്തു തീർക്കുന്നു, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ ഒരു രീതിയിൽ ആ നിയത കർമ്മം എന്ത് തന്നെയായാലും അത് ചെയ്തു തീർക്കുന്നു. അങ്ങനെയുള്ള ത്യാഗമാണ് സാത്വികമായിട്ടുള്ള ത്യാഗം. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശ്ശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അതായത് നമ്മൾ ഒരു ശരീരത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. ഈ ശരീരത്തിൽ ഇരിക്കുന്ന നമുക്ക് ഒരിക്കലും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മള് തീരെ കർമ്മം ഉപേക്ഷിച്ചിട്ട്, അതാണ് ശരീരസ്ഥനായ ജീവനെ കർമ്മങ്ങളെ നിശ്ശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. അതായത് നമുക്ക് ഒരു ജോലിയും ചെയ്യാണ്ടിരിക്കുക പറയുന്നത് ഇംപോസിബിൾ ആണെന്ന് ഭഗവാൻ പറയുന്നു. കർമ്മങ്ങളെ പൂർണ്ണമായിട്ട് ത്യജിക്കാൻ ഒരു ജീവൻ സാധിക്കില്ല, ഒരു ശരീരസ്ഥനായിട്ടുള്ള ഒരു ജീവാത്മാവിനെ സാധിക്കില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മള് കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവന് യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പോ
നമ്മൾ എന്ത് തന്നെ ചെയ്താലും അതിന്റെ റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കാതെ നമ്മുടെ കർമ്മഫലങ്ങളെ നമ്മൾ ത്യജിക്കാൻ തയ്യാറായാൽ അതിനെ എന്താണ് പറയുന്നത്, ആ വ്യക്തിയെ യഥാർത്ഥ ത്യാഗി എന്ന് വിളിക്കാം എന്ന് പറയുന്നു ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു അനിഷ്ടം, ഇഷ്ടം, മിശ്രം, അതായത് ഇഷ്ടവും അനിഷ്ടവും ചേർന്നതാണ് ഈ മിശ്രം എന്ന് പറയുന്നത് അല്ലെ. ഇഷ്ടം, ഇഷ്ടമില്ലായ്മ, ഇത് രണ്ടും കൂടിയത്, ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്നു. നമ്മുടെ ഇഷ്ടവും ഇഷ്ടക്കേടും ഇത് രണ്ടും ചേർന്നിട്ടുള്ളതുമായിട്ടുള്ള കർമ്മങ്ങളുടെ ഒക്കെ റിസൾട്ട്, അതിന്റെയൊക്കെ ഫലം നമ്മൾ ആഫ്റ്റർ ഡെത്ത് അല്ലെ, മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ത്യാഗികളല്ലാത്തവരാണെങ്കിൽ, അങ്ങനെ ത്യാഗികളല്ലാത്തവർക്ക് ലൈഫ് ആഫ്റ്റർ ഡെത്ത് ആവശ്യമുണ്ട്. അവർക്ക് അതിനുശേഷം ഈ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളുടെ ഒക്കെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോ സന്യാസിയായിട്ടുള്ള ത്യാഗിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് പക്ഷെ മരിച്ചതിന് ശേഷം വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല അല്ലെ, കർമ്മഫലങ്ങളെ അനുഭവിക്കേണ്ട ആവശ്യമില്ല. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ആ വ്യക്തി എല്ലാം ത്യജിക്കുവാണ് അല്ലെ. ആ വ്യക്തിയുടെ നല്ലത്, അദ്ദേഹം ശുഭവും അശുഭവും നോക്കാതെയാണ് സ്വകർമ്മം ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടി, നിയത കർമ്മം ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, റീബർത്തിന്റെ ആവശ്യമില്ല. ഈ ഒരു കർമ്മഫലങ്ങൾ ഇനി വരും ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടതിന്റെ ആവശ്യം വരുന്നില്ല. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് കർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പോ ഭഗവാൻ അർജുനനോട് പറയാണ്, മഹാബാഹുവായ അർജുന അല്ലെ. നേരത്തെ അർജുനൻ കൃഷ്ണനെയാണ് വിളിച്ചത് മഹാബാഹു എന്ന് അല്ലെ. ഇപ്പോ അർജുനനെ തിരിച്ച് ഭഗവാൻ വിളിക്കുന്നു മഹാബാഹു. കാരണം അർജുനനും ആരാണ്? വില്ലാളി വീരനായിട്ടുള്ള ആളാണ് അല്ലെ. അങ്ങനെയുള്ള അർജുനനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പറയാണ്, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അപ്പൊ വേദം പറയുന്നു എല്ലാ കർമ്മങ്ങളുടെയും പിന്നിൽ 5 കാരണമുണ്ട്. ഇനി അവയെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥഗ്വിതം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവത്ര പഞ്ചമം. അധിഷ്ഠാനം ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പൊ ഭഗവാൻ പറയാണ് എന്തൊക്കെയാണ് ഈ കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ? അധിഷ്ഠാനം അതായത് ശരീരം, നമ്മുടെ ശരീരം ഒരു ഘടകമാണ് അല്ലെ. നമ്മുടെ കർമ്മം ചെയ്യുന്നതിന് ശരീരം ഒരു ഘടകമാണ്. കർമ്മം ചെയ്യുന്ന ആൾ, ആ വ്യക്തി അല്ലെ, ആ വ്യക്തി ആരാണ്? ജീവാത്മാവാണ് അല്ലെ ആ വ്യക്തി. അതായത് അധിഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, പിന്നെ രണ്ടാമത്തേത് കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ അതായത് ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഓരോരോ ഇന്ദ്രിയങ്ങൾ, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് അതായത് ഭഗവാൻ, നമ്മുടെ ഉള്ളിലൊക്കെ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ, എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഇതിൽ പ്രഭുപാദരുടെ പെർപ്പോട്ട് ഞാനൊന്ന് വായിക്കാം. അധിഷ്ഠാനം എന്നാൽ ശരീരം, ശരീരസ്ഥനായ ആത്മാവ് കർമ്മഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് കർത്താവ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ശരീരസ്ഥനായ ആത്മാവിനെയാണ് കർമ്മം ചെയ്യുന്ന ആൾ എന്ന് പറയുന്നത്. കർത്താവ് എന്നാൽ ചെയ്യുന്നവൻ, അറിയുന്നവരും പ്രവർത്തിക്കുന്നവരും ആത്മാവെന്ന് ശ്രുതിയിൽ പറയുന്നു. സ്രഷ്ട എന്ന് പ്രശ്നോപനിഷത്ത് എന്ന് വേദാന്ത സൂത്രം. കർമ്മോപകരണമായ ഇന്ദ്രിയങ്ങളെ ആത്മാവ് പല വിധത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. ഓരോ കർമ്മത്തിനും പിന്നിൽ വ്യത്യസ്തമായ ഓരോ ഉദ്യമമാണ് ഉള്ളത്.
പക്ഷേ ജീവാത്മാവിന്റെ സകല പ്രവൃത്തികളും തന്റെ സുഹൃത്തായ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ളവ തന്നെ. ആത്യന്തികമായ കാരണം സർവേശ്വരനത്തെ ഈ നിലയിൽ ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ കൽപ്പന അനുസരിച്ച് കൃഷ്ണാബോധ പ്രവർത്തനം നടത്തുന്നവർ സ്വാഭാവികമായും കർമ്മബദ്ധരല്ല. സമ്പൂർണ്ണ കൃഷ്ണാബോധമുള്ളവർ ആത്യന്തികമായി സ്വകർമ്മങ്ങൾക്ക് ഉത്തരവാദികളല്ല. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം പരമമായ പരമാത്മാവിനെ, കൃഷ്ണനെ, ഭഗവാനെ ആശ്രയിച്ചിരിക്കും. അപ്പോ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ, കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അവർ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ആരെ സംതൃപ്തിപ്പെടുത്താനായിരിക്കും? സ്വാഭാവികമായിട്ടും ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിരിക്കും, അല്ലെ? അവർക്ക് അതുകൊണ്ട് കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പോ ഏതൊക്കെയാണ് 5 കാരണങ്ങൾ കർമ്മത്തിന്റെ? അധിഷ്ഠാനം അഥവാ ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ അഥവാ ഇന്ദ്രിയങ്ങൾ, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഇങ്ങനെ 5 കാരണങ്ങളാണ് കർമ്മത്തിനുള്ളത്. ശരീരവാങ്മനോഭിര്യ കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും കാരണം ഈ 5 ഘടകങ്ങളാണ്. പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. ന്യായം, അന്യായം എന്നീ വാക്കുകൾ, കർമ്മം എന്നാൽ എന്നീ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയങ്ങളാണ്. ന്യായം എന്നാൽ, ന്യായമായ കർമ്മം എന്നാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായതെന്നർത്ഥം. അതിന് വിരുദ്ധമായ കർമ്മം അന്യായവുമാണ്. ഈ 2 വിഭാഗങ്ങളിൽപ്പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻപറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ. അപ്പോ ഇവിടെ പറയുന്നത് നമ്മുടെ ശരിയായ കർമ്മം, ശരിയല്ലാത്ത കർമ്മം, അല്ലെ? ന്യായം വ അന്യായം വ, അതാണ് ഇവിടെ പറയുന്നത്. ന്യായമാകട്ടെ അന്യായമാകട്ടെ കർമ്മത്തിന് 5 കാര്യങ്ങളാണുള്ളത്. അത് അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ആൾ, കാരണങ്ങൾ അഥവാ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഈ 5 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പിന്നിലുള്ളത്. അത് ഏത് തരം കർമ്മമായാലും, ന്യായമാവട്ടെ അന്യായമാവട്ടെ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യകൃത ബുദ്ധിത്വാൻ ന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. അപ്പൊ ഈ 5 കാരണങ്ങളാണ് നമ്മുടെ കർമ്മത്തിന് പിന്നിൽ എന്ന് മനസ്സിലാക്കാതെ ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് കരുതുന്നയാളെ ബുദ്ധിമാനല്ല എന്ന് പറയുന്നു. അയാൾ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾ സംഗതികൾ യഥാതഥം കാണാനും കഴിയുന്നില്ല. അപ്പോ ആ വ്യക്തിക്ക്, ആരാണോ വിചാരിക്കുന്നത് ഈ 5 കാരണങ്ങളാണ് കർമ്മത്തിന്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കാതെ ഞാനാണ് കർമ്മം ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നയാള് ബുദ്ധിമാനല്ല എന്ന് പറയുന്നു, അല്ലെ? 3-ാമത്തെ അധ്യായത്തിലും ഇതേ ഒരു അർത്ഥത്തിൽ ഒരു ശ്ലോകമാണ്. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ, അല്ലെ? അത് ഇതേ മീനിങ് ആണ് അതിനും വരുന്നത്. യസ്യ നാഹംകൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യതേ അതോപി സ ഇമാം ലോകാൻ ന ഹന്തി ന നിബധ്യതേ. വിദ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോടുകൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അപ്പോ വിദ്യാഹങ്കാരത്താൽ, ഇങ്ങനെയുള്ളയാളാണ് വിദ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ. അതായത് വിദ്യാഹങ്കാരമില്ലാതെ ഞാനാണ് ഈ ശരീരം എന്ന് വിചാരിക്കാതെ ഇരിക്കുന്ന ഒരാള്, പിന്നെയോ അനാസക്തമായ ബുദ്ധിയോടുകൂടി, ഒന്നിലും ആസക്തി ഇല്ലാതെ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാളെ കുറ്റവാളിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ ആ വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. നമുക്ക് ഇതിന് ആരെ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റാം? നമുക്ക് ഒരു മിലിറ്ററി ഓഫീസറിനെ നമുക്ക് ഇതിന് എക്സാമ്പിൾ ആയിട്ട് പറയാം, അല്ലെ? ആ വ്യക്തിക്ക് ഒരിക്കലും ഒരാളെ, അതായത് ഇപ്പോൾ ശത്രുവായിട്ടുള്ള ഒരാള്, അല്ലെങ്കിൽ ഒരു ആദതായിനഹ നമ്മൾ പറയും, അല്ലെ? ഒരു തെറ്റ് ചെയ്ത ഒരാളിനെ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ഒരു ആക്രമിയെ അദ്ദേഹം കൊല്ലപ്പെടുത്തുകയാണെങ്കിൽ അയാൾക്കൊരു നരഹത്യയുടെ ക്രിമിനൽ കുറ്റം അയാളിൽ വരുന്നില്ല. മാത്രമല്ല അയാള് എനിക്ക് എന്തെങ്കിലും നേടണം എന്ന് കരുതിയോ എന്റെ ആവശ്യത്തിന് വേണ്ടിയോ അല്ല ആ വ്യക്തി ആ കൊലപാതകം ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതുപോലെ, അതായത് വിദ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ, ആസക്തി ഇല്ലാത്ത ഒരു വ്യക്തി,
മിഥ്യാഹങ്കാരം ഇല്ലാത്ത ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു നരഹത്യ, ഒരു മനുഷ്യനെ കൊന്നാലും അയാളെ ഹിംസകനായിട്ട്, ഒരു കുറ്റവാളിയായിട്ട് കണക്കാക്കില്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. ആ വ്യക്തി ചെയ്യുന്ന ആ കർമ്മങ്ങൾ, അതായത് ആ കൊലപാതകം പോലെയുള്ള കർമ്മങ്ങൾ ആ വ്യക്തിയെ ബന്ധിക്കുന്നില്ല, കർമ്മബന്ധനങ്ങളിലാക്കുന്നില്ല എന്ന് പറയുന്നു. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധാ കർമ്മ ചോദന കരണം കർമ്മ കർത്തേരി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. അപ്പോ ഇവിടെ എന്താണ് പ്രേരിപ്പിക്കുന്നത്? കർമ്മത്തിന്റെ പ്രേരകങ്ങൾ എന്തൊക്കെയാണ്? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി, ഈ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങളായിട്ടുള്ളത് എന്ന് പറയുന്നു. പിന്നെയോ ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. ഇപ്പോ കർമ്മത്തിന് 2ആയിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്യാണ്. കർമ്മത്തിന്റെ പ്രേരകങ്ങളും കർമ്മത്തിന്റെ ഘടകങ്ങളുമായിട്ട്. അതില് കർമ്മത്തിന്റെ പ്രേരകങ്ങളായിട്ട് പറയുന്നു ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി, ഈ 3 കാര്യങ്ങള് കർമ്മത്തിന്റെ ഘടകമാണെന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് ഇങ്ങനെയുള്ളത് കർമ്മത്തിന്റെ ഘടകങ്ങളാണ് എന്ന് പറയുന്നു. നമുക്ക് പർപ്പോട്ട് ഒന്ന് നോക്കാം. നിത്യകർമ്മങ്ങൾക്ക് 3 തരം പ്രേരകങ്ങളുണ്ട്: ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നിവ. കർമ്മോപകരണങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവയെ കർമ്മഘടകങ്ങൾ എന്ന് പറയുന്നു. മനുഷ്യന്റെ ഏതൊരു പ്രവൃത്തിക്കും ഈ മൂലഘടകങ്ങൾ ഉണ്ടായിരിക്കും. പ്രവൃത്തിക്ക് മുമ്പായി ഒരു പ്രേരണയുണ്ട്, അതിനെ പ്രചോദനം എന്ന് പറയുന്നു. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ് തയ്യാറാക്കപ്പെടുന്ന പരിപാടി യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മ രൂപം അത്രേ. അതിൽ നിന്ന് കർമ്മം രൂപമെടുക്കുന്നു. ആദ്യമായി വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയകളിലൂടെ കടന്നു പോകണം. ഏത് കർമ്മത്തിനും ഇതാണ് പ്രചോദനം. പ്രവർത്തനത്തിനുള്ള പ്രചോദനം ലഭിക്കുന്നത് ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നായാലും ആധ്യാത്മിക ഗുരുവിൽ നിന്നായാലും അവയ്ക്ക് വ്യത്യാസമില്ല. കർത്താവും പ്രചോദനവും ഉള്ളപ്പോൾ സർവേന്ദ്രിയ കേന്ദ്രമായ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളുന്നു. ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളുടെയും ആകെത്തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയപ്പെടുന്നത്. അപ്പോ എന്താണ് കർമ്മം, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതിനൊരു പ്രേരകമായിട്ടുള്ളത് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനിയാണ്. അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവുമാണ്. ജ്ഞാനം കർമ്മച കർത്താ ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസാംഖ്യാനേ യഥാവച്ഛൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. ഇപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് ഭഗവാൻ ജ്ഞാനം, കർമ്മം, കർത്താവ് ഇവയെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാണ് ഇനി അർജുനന്. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതി, അല്ലെ? നമ്മൾ പല പല രൂപങ്ങളിൽ, പല പല ശരീരങ്ങളിലാണ് നമ്മൾ കാണുന്നത്, അല്ലെ? പക്ഷെ എല്ലാവരുടെ ഉള്ളിലും, എല്ലാ ജീവജാലങ്ങളും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവിനെ കാണാൻ നമുക്ക് സാധിക്കണം, അല്ലെ? വിദ്യ വിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനി ചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിന, അല്ലെ? ദേവനാകട്ടെ, ഭാവാർത്ഥം നോക്കാം നമുക്ക് പ്രഭുപാദരുടെ. ദേവനാകട്ടെ, മനുഷ്യനാകട്ടെ, പക്ഷി മൃഗങ്ങളോ ജലജന്തുക്കളോ വെറും സസ്യങ്ങളോ ആകട്ടെ, സർവ്വജീവികളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിക്ക് സാത്വിക ജ്ഞാനമുണ്ട്. എല്ലാ ജീവസത്തകളിലും ഒരേ ആത്മചൈതന്യം നിലകൊള്ളുന്നു. പൂർവ്വകർമ്മങ്ങൾ അനുസരിച്ച് അവ വിവിധ ശരീരങ്ങൾ എടുക്കുന്നു എന്നേ ഉള്ളൂ. 7ാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ ഏത് ശരീരത്തിലുള്ളതായാലും ജീവചൈതന്യത്തിന്റെ പ്രത്യക്ഷീഭാവം ഭഗവാന്റെ പരാപ്രകൃതിയാണ്. ആ പരമതത്വത്തെ, ആ ജീവചൈതന്യത്തെ ഏതൊരു ശരീരത്തിലും കാണുന്നത് സാത്വിക വീക്ഷണമാണ്. ആ ജീവചൈതന്യം അനശ്വരമാണ്, ശരീരമാകട്ടെ നശ്വരവും. വ്യത്യാസങ്ങൾ കാണപ്പെടുന്നത് ശാരീരികമായിട്ടാണ്. ബദ്ധമായ ഭൗതിക ജീവിതത്തിന് അസംഖ്യം രൂപഭേദങ്ങൾ ഉള്ളത് കൊണ്ട് ജീവചൈതന്യം വിഭജിക്കപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. ഇത്തരത്തിലുള്ള അവ്യക്തിഗത ജ്ഞാനം
ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ഭാവം അത്രേ. അപ്പോ നമ്മൾ ഓരോരുത്തരും ജീവാത്മാക്കളാണ്. ഈ ശരീരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഡിഫറെന്റ് ആണെങ്കിലും ജീവചൈതന്യം എല്ലാവരിലും ഒരുപോലെയാണുള്ളത്. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ ഓരോരുത്തരും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരിലും ഒരേ ജീവചൈതന്യമാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തി, ആ വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. അതാണ് സാത്വികമായ ജ്ഞാനം. അങ്ങനെയുള്ള ആ ഒരു തിരിച്ചറിവാണ് സാത്വികമായ ജ്ഞാനം. ജ്ഞാനത്തിന്റെ സെഗ്രിഗേഷൻ ആണ് ഇപ്പൊ പറയുന്നത്. ഏതാണ് സാത്വികമായ ജ്ഞാനം? എല്ലാ ജീവികളിലും ഉള്ളത് ഒരേ ജീവചൈതന്യമാണെന്ന് തിരിച്ചറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. പൃഥക്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥഗ്വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഇനി ഏത് തരത്തിലുള്ള ജ്ഞാനമാണ് രാജസമായിട്ടുള്ളത് എന്ന് പറയാണ്. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണെന്ന് നീ മനസ്സിലാക്കണം. അപ്പോ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളൊക്കെ ഓരോരോ ജീവാത്മാക്കളാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്, അല്ലെ? ആ വിചാരം തന്നെ എന്താണ്? രാജസമായിട്ടുള്ള ഒരു വിചാരമാണെന്ന് പറയുന്നു. അപ്പോ നമ്മൾ ഓരോ ശരീരത്തിലും ഡിഫറെന്റ് ജീവാത്മാക്കളാണ് ഉള്ളതെങ്കിലും ആ ജീവാത്മാവിന്റെ ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ എല്ലാം ഒരേ ക്വാളിറ്റി ഉള്ളതാണെന്ന് മനസ്സിലാക്കി എല്ലാം ആ ഒരു ജീവചൈതന്യമാണെന്ന് തിരിച്ചറിയുന്നത് സാത്വികമായ ജ്ഞാനവും, ഓരോരുത്തരിലും വ്യത്യസ്തമായ ജീവാത്മാക്കളാണെന്ന് തിരിച്ചറിയുന്നത് രാജസികമായിട്ടുള്ള ജ്ഞാനവുമാണ്. നമുക്ക് പർപ്പോട്ടൊന്ന് നോക്കാം. ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുമുള്ള അറിവ് രജോ ഗുണത്തിലുള്ളതാണ്. ഈ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ അവബോധ വികാസത്തിന്റെ വൈവിധ്യം അനുസരിച്ചാണ് ശരീരങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അവബോധത്തെ ആവിഷ്കരിക്കുന്ന ഒരു ആത്മാവില്ല താനും. അതനുസരിച്ച് ശരീരത്തിനപ്പുറം ആത്മാവെന്നൊന്നില്ല, ശരീരം തന്നെ ആത്മാവ്. ആ അറിവിനനുസരിച്ച് അവബോധം താത്കാലികമാണ്. മറ്റൊരു വിധത്തിലും പറയപ്പെടുന്നു, സർവജ്ഞനും സർവവ്യാപിയുമായ ഒരു ആത്മാവുണ്ട്, വെവ്വേറെ ജീവാത്മാക്കളില്ല. ക്ഷണികമായ ഒരു അജ്ഞാനത്തിന്റെ പ്രത്യക്ഷീഭാവമാണ് ശരീരം. അതിനപ്പുറം ജീവാത്മാവോ പരമാത്മാവോ ഇല്ല. രജോ ഗുണത്തിൽ നിന്ന് ഉദിക്കുന്ന സിദ്ധാന്തങ്ങളാണ് ഇവയെല്ലാം. അപ്പോ ഇവിടെ പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി ഇല്ല, അതുപോലെ ശരീരമാണ് ആത്മാവ് എന്നുള്ള ആ ഒരു രീതിയിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിനെയാണ് രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നു ഇവിടെ. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യേ സക്താമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതുതന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. കാരണം കൂടാതെയും സത്യജ്ഞാനം കൂടാതെ നേടാതെയും, അതായത് യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണം എന്ന് മനസ്സിലാക്കാതെയും സത്യജ്ഞാനം നേടാതെയും, എന്താണ് സത്യം അല്ലെ, പരമസത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, അതായത് ഒരു നോളജും ഇല്ലാതെ എല്ലാം അത് തന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായ അറിവ്, അങ്ങനെയുള്ള അറിവ് തമോ ഗുണാത്മകമാണ്. ഒരു സാധാരണക്കാരന്റെ ജ്ഞാനം എല്ലായ്പ്പോഴും തമോ ഗുണത്തിലാണ്. അപ്പോ സാധാരണ മനുഷ്യരുടെ ജ്ഞാനം എന്ന് പറയുന്നത് അത് തമോ ഗുണത്തിലാണ്. കാരണം ബദ്ധമായ ജീവിതത്തിൽ എല്ലാവരും തമോ ഗുണത്തിലാണ് ജനിക്കുന്നത്. പ്രാമാണികരിൽ നിന്നോ ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നോ ജ്ഞാനം സമ്പാദിക്കാനാവാത്ത ഒരാളുടെ അറിവ് ശരീരത്തിന് അപ്പുറം പോവില്ല. ശാസ്ത്ര നിയമങ്ങൾക്ക് അനുസരിച്ച് വേണം പ്രവർത്തിക്കാനെന്ന് അയാൾക്ക് അറിയില്ല. അയാൾക്ക് ധനം തന്നെ ആയിരിക്കും ഈശ്വരൻ. അറിവെന്നാൽ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റലും. നിരപേക്ഷ തത്വവുമായി ഇത്തരം അറിവിന് യാതൊരു ബന്ധവുമില്ല. ഏതാണ്ട് ജന്തുക്കൾക്കുള്ള അറിവ് പോലെ തന്നെ ഇത്. ഭക്ഷണം, ഉറക്കം, സ്വയം രക്ഷ, മൈഥുനം ഇത്രേ ആവശ്യമുള്ളൂ. ഇതിനെയാണ് തമോ ഗുണജന്യമായ ജ്ഞാനം എന്ന് പറയുന്നത്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണെന്ന് ചുരുക്കം. അപ്പോ ഇവിടെ ശില പ്രഭുപാദർ സംഗ്രഹിക്കുകയാണ്, ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസമാണ്, ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികമാണ്. അപ്പോ ശരീരത്തിന് അപ്പുറത്ത് ഒരു ജീവാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സാത്വികമാകുന്നു. ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസം. അപ്പൊ നമ്മൾ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കി ഭൗതികമായ കാര്യങ്ങൾ വെച്ചുണ്ടാക്കുന്ന ഊഹാപോഹങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നതിനെ, അങ്ങനെ ഉണ്ടാക്കുന്ന സിദ്ധാന്തത്തെ രാജസികമായിട്ട് പറയുന്നു.
ശരീരത്തിന്റെ സംതൃപ്തിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്നതിനാൽ താമസികമാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ജീവാത്മാക്കളും ഭഗവാനെ കുറിച്ച് അറിയുന്നത് വരെ അല്ലെ, ഈ യഥാർത്ഥ ജ്ഞാനം കിട്ടുന്നത് വരെ എല്ലാവരും ഏതിലാണുള്ളത്? താമസിക്കാനുള്ള ജ്ഞാനത്തിലാണുള്ളത് എന്ന് പറയുന്നു ഇവിടെ. നിയതം സംഗരഹിതം രാഗദ്വേഷ നിയതം സംഗരഹിതം അരാഗദ്വേഷ തത്കൃതം അഫലപ്രേത്സുനാ കർമ്മ യത്തത്സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പോ അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. ഏത് കർമ്മമാണ് സാത്വികം എന്നാണ് ഇവിടെ പറയുന്നത്? ആസക്തി ഇല്ലാതെ. രാഗദ്വേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഗം എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ദ്വേഷം എന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേട് അല്ലെ. അപ്പൊ ഇഷ്ടവും ഇഷ്ടക്കേടും ഇല്ലാതെ, ഫല ആസക്തി കൂടാതെ, എനിക്ക് എന്തെങ്കിലും നേട്ടം വേണമെന്ന് ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ അല്ലെ, കൺട്രോൾഡ് ആയിട്ട് സെൽഫ് കൺട്രോൾ ഉള്ള ഒരു വിധത്തിൽ ചെയ്യുന്ന കർമ്മം, അതിനെയാണ് സാത്വികമായ കർമ്മം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കർമ്മം ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കും നമ്മൾ ചെയ്യുക അല്ലെ. നമുക്ക് ഫലാസക്തി കൂടാതെ പറയുമ്പോൾ ആരായിരിക്കും അതിന്റെ റിസൾട്ട് ആസ്വദിക്കേണ്ടത്? ഭഗവാനായിരിക്കും അല്ലെ. ഭഗവാൻ പറയുന്നു, സമൂഹത്തിൽ ഓരോ വിഭാഗങ്ങൾക്കും അതാത് ആശ്രമങ്ങളിൽ ചെയ്യേണ്ടുന്ന ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിയത കർമ്മങ്ങളുണ്ട്. അവ കർത്തൃത്വാവകാശമോ ആസക്തിയോ തജ്ജന്യങ്ങളായ രാഗദ്വേഷങ്ങളോ കൂടാതെ ഭഗവത് പ്രീതിക്ക് വേണ്ടി കൃഷ്ണാബോധത്തോടു കൂടി അനുഷ്ഠിക്കണം. അതിൽ നിന്ന് ഉളവാകുന്ന സംതൃപ്തിയോ ആത്മാഭിമാനമോ കണക്കാക്കാതെ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. അപ്പോ നമ്മളാണ് കർമ്മം ചെയ്യുന്നുള്ള ആ ഒരു കർത്തൃത്വം അത് ഉപയോഗിക്കാതിരിക്കുക, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യാം നിയത കർമ്മങ്ങൾ അല്ലെ. ആ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിനെ സാത്വികമായ കർമ്മം എന്ന് പറയുന്നു. ഫലാസക്തി ഇല്ലാതെ, രാഗദ്വേഷങ്ങൾ കൺസിഡർ ചെയ്യാതെ, ഫലാസക്തി ഇല്ലാതെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം, അതിനെ സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നു. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ യദേ ബഹുലായാസം തദ്രാജസംധാകൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ വിദ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. അപ്പോ നമ്മുടെ ആഗ്രഹ പൂർത്തിക്ക് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് ചെയ്യുന്ന കർമ്മത്തെ രാജസകർമ്മം എന്ന് പറയുന്നു. അനുബന്ധം ക്ഷയം ഹിംസ അനപേക്ഷ പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്താമസ ഉച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. അപ്പോ എന്താണ് താമസിക്കായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ, അതായത് നമ്മൾ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഉണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒന്നും ശ്രദ്ധിക്കാതെ നോക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായി അല്ലെ, നമ്മുടെ ശാസ്ത്രവിധി പ്രകാരം ഒന്നും അല്ല ചെയ്യല്ലേ, നമുക്ക് ഇഷ്ടം പോലെ ചെയ്യുന്നത്. വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം, അതിനെയാണ് താമസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ അവർക്ക് നഷ്ടങ്ങളോ നാശങ്ങളോ എന്തെങ്കിലും വരുമോ എന്നൊന്നും ചിന്തിക്കാതെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യുന്ന, വ്യാമോഹം കൊണ്ട് ചെയ്യുന്ന കർമ്മം, അതിനെയാണ് താമസ കർമ്മം എന്ന് പറയുന്നത്. മുക്തസംഗോനഹം വാദി ധൃത്യുത്സാഹ സമന്വിതഃ സിദ്ധ്യോർ നിർവികാരഃ കർത്താ സാത്വിക ഉച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ വിദ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പൊ ആരാണ് സാത്വികൻ? ഏത് വ്യക്തിയാണ് സാത്വികൻ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ വിദ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടെ ഉത്സാഹത്തോടു കൂടി ജയ അപജയങ്ങളിൽ അക്ഷോഭ്യനായി പ്രവർത്തിക്കുന്നവനെ സാത്വികൻ എന്ന് പറയുന്നു. അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ബന്ധപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മള് 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, ദേവി ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേ വയേ പ്രപദ്യന്തേ മായാമേ താം തരന്തി തേ അല്ലെ. എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അതിലെ ആ ശ്ലോകത്തില്? ദേവി ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ. എന്റെ മായ പറയുന്നത്
വളരെ ബുദ്ധിമുട്ടാണ് കടന്നു പോകാനായിട്ട് എന്ന് ഭഗവാൻ പറയുന്നത് അല്ലെ. ആർക്കേ കടന്നു പോകാൻ പറ്റുള്ളൂ? നാമേവയെ പ്രപദ്യന്തേ അല്ലെ. ഭഗവാനെ ആരാണോ ആശ്രയിച്ചിരിക്കുന്നത് അവർക്ക് മാത്രമേ ഈ ഭൗതിക പ്രകൃതിയുടെ മായയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ നിന്ന് പുറത്തു കടക്കണമെങ്കിൽ ആർക്കേ പറ്റുള്ളൂ? ഭഗവാനെ ആശ്രയിക്കുന്നവർക്കേ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ വിദ്യാഹങ്കാരം ത്യജിച്ചും അല്ലെ, ഞാനെന്ന ഭാവം ഇല്ലാതെ, ഞാൻ ഈ ഒരു കുടുംബത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അഹങ്കാരം ഇല്ലാതെ, വിദ്യാഹങ്കാരം ഇല്ലാതെ സ്ഥിരനിശ്ചയത്തോടു കൂടി. എന്തിനാണ് സ്ഥിരനിശ്ചയം വേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനാണ് നമുക്ക് സ്ഥിരനിശ്ചയം വേണ്ടത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനാണ് സ്ഥിരനിശ്ചയം വേണ്ടത്. ഉത്സാഹത്തോടു കൂടിയും, അതും എന്തിനാണ് വേണ്ടത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനാണ് വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി അപജയങ്ങളിൽ അക്ഷോഭ്യനാവാതെ, അയാള് ജയപരാജയങ്ങളിൽ ക്ഷോഭിക്കുന്നില്ല. ജയിക്കുമ്പോ സന്തോഷവും പരാജയത്തിന് ഭയങ്കരമായിട്ട് വിഷമിക്കുകയോ ചെയ്യുന്ന വ്യക്തി ആയിരിക്കില്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സാത്വികനായിട്ടുള്ള വ്യക്തി എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണബോധവാനായ മനുഷ്യൻ എപ്പോഴും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും. തനിക്കായി നിർദ്ദേശിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തെപ്പറ്റി അയാൾക്ക് ഉത്കണ്ഠയില്ല. വിദ്യാഹങ്കാരത്തിനും ദുരഭിമാനത്തിനും അതീതനാണ് അയാൾ. എങ്കിലും ഉത്സാഹത്തോടെ ഉറച്ചു നിന്ന് അയാൾ തന്റെ പ്രവൃത്തി നിർവഹിക്കും. അതിനു വേണ്ടി വരുന്ന ക്ലേശങ്ങളെ പറ്റി ആവലാതിപ്പെടുകയുമില്ല. ജയ അപജയങ്ങളെ കാര്യമായി എടുക്കാതെ അയാൾ എപ്പോഴും ഉത്സാഹിയായിരിക്കും. സന്തോഷ സന്താപങ്ങളെ ഒരേ വിധത്തിൽ കൈക്കൊള്ളുന്ന ഈ കർത്താവാണ് സാത്വികൻ. അപ്പോ പ്രഭുപാദരും പാസ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ കൃഷ്ണാവബോധത്തോടു കൂടി ഉത്സാഹി ആയിക്കൊണ്ട്, പിന്നെ ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന ആ വ്യക്തി എന്താണ്? തന്റെ ജയ അപജയങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല, ഒന്നിനെ പറ്റിയും കംപ്ലൈന്റ് ചെയ്യുന്നില്ല അല്ലെ. ഏതൊരു സിറ്റുവേഷനിലും അയാള് കൂളായിട്ട് നിന്നുകൊണ്ട് സ്വകർമ്മങ്ങൾ ചെയ്യുന്ന ആള്. അങ്ങനെയുള്ള ആളിനെയാണ് സാത്വികനായിട്ടുള്ള ആളെന്ന് പറയുന്നത്. രാഗി കർമ്മഫല ഹിംസാത്മകോ ശുചിഹി ഹർഷശോകാന്വിതകർത്ത രാജസപരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്വാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളിൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. ആരാണ് രാജസികായിട്ടുള്ള വ്യക്തി എന്നാണ് ഇവിടെ പറയുന്നത്. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും, ഞാൻ ചെയ്യുന്നതിന്റെ ഫലം എനിക്ക് കിട്ടണം, ഞാൻ ചെയ്തതിന്റെ റിസൾട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹിക്കുന്ന വ്യക്തി ആരാണ്? അയാൾ രാജസികായിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭി എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യാഗ്രഹിയായിട്ടുള്ള വ്യക്തി അല്ലെ. അയാൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അയാൾക്ക് കൂടുതൽ ഞാൻ 10 രൂപ ഇട്ടാൽ എനിക്ക് 100 രൂപ കിട്ടണം എന്നുള്ള രീതിയിലായിരിക്കും ആര് പ്രവർത്തിക്കുക? രാജസികായിട്ടുള്ള വ്യക്തി പ്രവർത്തിക്കുക. ശുദ്ധി ഉണ്ടാവില്ല, മാനസികമായ ശുദ്ധി ഉണ്ടാവില്ല. മാനസികമായ ശുദ്ധി വേണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള രാജസികമായിട്ടുള്ള വ്യക്തിക്ക് ഭക്തി ഉണ്ടാവില്ല, ഭഗവാന്റെ സേവനത്തിന് താല്പര്യം ഉണ്ടാവില്ല, അയാൾക്ക് ശാരീരിക ശുദ്ധിയും ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളിൽ ബാധിതനുമായ കർത്താവ്, അപ്പോ ആ വ്യക്തിക്ക് സുഖദുഃഖങ്ങളിലും വളരെ ആസക്തിയുണ്ട്. സുഖം മാത്രമേ അയാൾക്ക് വേണ്ടൂ, ദുഃഖം അയാൾക്ക് വേണ്ട. അങ്ങനെ ബാധിതനായിട്ടുള്ള കർത്താവിനെയാണ് രാജസൻ എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടെ പറയാം. പ്രവൃത്തിയിലും തന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്വാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. ഭഗവതർ പറയുന്നു, ഭൗതികതയോടോ വീട്, കുടുംബം, ഭാര്യ, പുത്രാദികൾ ഇവയോടോ അത്യന്തം മമതാബന്ധം ഉള്ളത് കൊണ്ടാണ് ഒരാൾക്ക് ഒരു പ്രത്യേക പ്രവൃത്തിയിലും അതിന്റെ ഫലത്തിലും വലുതായ താല്പര്യം ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ളവർക്ക് ജീവിതത്തെ ഉത്കൃഷ്ട നിലയിൽ എത്തിക്കണമെന്ന ആഗ്രഹം ഉണ്ടാവാറില്ല. ഇഹലോക ജീവിതത്തിൽ ഭൗതിക സുഖാനുഭൂതികൾക്കെല്ലാം ആവുന്നത്ര സൗകര്യങ്ങൾ ലഭിക്കണമെന്നേ ഉള്ളൂ ഉദ്ദേശം. പൊതുവെ ഇവർ അത്യാഗ്രഹികളായിരിക്കും. ഇങ്ങനെയുള്ള ഒരാൾ തന്റെ നേട്ടങ്ങൾ ശാശ്വതങ്ങളാണെന്നും അവ ഒരിക്കലും നഷ്ടപ്പെടാവുന്നവയല്ലെന്നും കരുതും. അന്യരോട് ഈർഷ്വാലുവുമായിരിക്കും. തന്റെ ഇന്ദ്രിയ സുഖാനുഭവങ്ങൾക്ക് വേണ്ടി എന്ത് പാപവും ചെയ്യും. അതുകൊണ്ട് അശുദ്ധനാണ് അയാൾ. തന്റെ സമ്പാദ്യം വിശുദ്ധമോ മലിനമോ എന്നത് അയാൾക്കൊരു പ്രശ്നമേ അല്ല. താൻ ചെയ്യുന്ന പ്രവൃത്തി സഫലമായാൽ അയാൾ അത്യന്തം സന്തോഷിക്കും. അത് വിഫലമായാൽ വളരെയധികം ദുഃഖിക്കുകയും ചെയ്യും. ഈ കർത്താവ് രാജസൻ എന്ന് പറയുന്നത് വായിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ഇങ്ങനെ തന്നെയാണ് അല്ലെ. നമ്മള് വീട്, കുടുംബം, ഭാര്യ, പുത്രന്മാർ ഇവരൊക്കെ
ഇവർക്കൊക്കെ വേണ്ടി ഇവരോടൊക്കെ നവതാബന്ധം ഉള്ളത് കൊണ്ട് നമ്മൾ പലതും ചെയ്യുന്നു അല്ലെ. അപ്പൊ നമ്മുടെ ആ ഒരു സ്റ്റാൻഡേർഡ് എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കും ഇതിനകത്ത് മനസ്സിലാവും. ആരാണ് രാജസൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 90% ആൾക്കാരും ഈ ഒരു കാറ്റഗറിയിലാണ് വരിക. കാരണം നമ്മൾ ഇവിടെ പ്രഭുപാദർ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്. അത്തരത്തിലുള്ളവർക്ക് ജീവിതത്തെ ഉത്കൃഷ്ട നിലയിൽ എത്തിക്കണമെന്ന ആഗ്രഹം ഉണ്ടാവാറില്ല. പക്ഷെ ഇത് നമുക്ക് തോന്നും ഇത് ശരിയല്ലല്ലോ, നമുക്ക് എല്ലാവർക്കും ഉത്കൃഷ്ട നിലയിൽ എത്തിക്കാനാണല്ലോ ആഗ്രഹം. പക്ഷെ നമ്മുടെ ഈ ഉത്കൃഷ്ട നില എന്ന് പറയുന്നത് സാമ്പത്തിക പുരോഗതി മാത്രമാണ്, നമ്മുടെ സുഖങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു കാര്യം മാത്രമാണ്. അത് പക്ഷെ എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല, ഉത്കൃഷ്ടതയായിട്ട് കാണുന്നില്ല, ഉത്കൃഷ്ടനില ആയിട്ട് കണക്കാക്കുന്നില്ല. ഉത്കൃഷ്ടനില എന്ന് പറയുന്നത് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി, നമ്മൾ ഈ ജീവാത്മാവാണ്, ഞാൻ ഈ ശരീരമല്ല എന്ന് മനസ്സിലാക്കി ആ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഉത്കൃഷ്ടനില എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ ഭൗതികമായിട്ടുള്ള സമ്പത്ത് പെരുപ്പിച്ചു കൊണ്ടുവരികയോ അല്ലെങ്കിൽ നമ്മുടെ സുഖങ്ങളൊക്കെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയോ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പ്രയത്നത്തിനെ ഒരിക്കലും ഉത്കൃഷ്ട നിലയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണത് ഞാൻ എടുത്തു പറഞ്ഞത്. അത്തരത്തിലുള്ളവർക്ക് ജീവിതത്തെ ഉത്കൃഷ്ട നിലയിൽ എത്തിക്കണമെന്ന ആഗ്രഹം ഉണ്ടാവില്ല. ഇഹലോക ജീവിതത്തിൽ ഭൗതിക സുഖ അനുഭൂതികൾക്കെല്ലാം ആവുന്നത്ര സൗകര്യങ്ങൾ ലഭിക്കണം എന്നേ ഉള്ളൂ ഉദ്ദേശം. അപ്പൊ അതാണ് അതൊരിക്കലും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു നിലയല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കിച്ചു തരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തി, അങ്ങനെ നമ്മുടെ ഫലങ്ങളിൽ ആസക്തിയുള്ള, ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ള, ലൗക്യം ഈശ്വാരവുമായിട്ടുള്ള, വിശുദ്ധിയില്ലാത്ത, സുഖദുഃഖങ്ങളാൽ ബാധിതനായിട്ടുള്ള വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയാണ് രാജസൻ എന്ന് പറയുന്നത്. അയുക്ത പ്രാകൃതസ്തബ്ധഃ ഷഡോ നൈകൃതികോലസഃ വിഷാദീ ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പോ എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, ശാസ്ത്രങ്ങളിൽ പറഞ്ഞതിന്റെ എഗൻസ്റ്റ് മാത്രമേ ആ വ്യക്തി ചെയ്യുള്ളൂ. പിന്നെയോ ഭൗതികവാദിയാണ്, അയാൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യം മാത്രമേ വാദിക്കാനുള്ളൂ. ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചു കൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. ഏതെല്ലാം കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്നും ഏതെല്ലാമാണ് ചെയ്യരുതാത്തതെന്നും ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവയെ അവഗണിക്കുന്നവരാണ് അരുതാത്ത കർമ്മങ്ങൾ ചെയ്യുന്നത്. സാധാരണയായി അക്കൂട്ടർ ഭൗതികവാദികളായിരിക്കും. പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണ്, പ്രമാണ ഗ്രന്ഥങ്ങളിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ചല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് സൗമ്യത കുറയും. പൊതുവെ കൗശലക്കാരും പരദൂഷണത്തിൽ സമർത്ഥരുമായിരിക്കും. അലസരാണ് അവർ. തങ്ങളുടെ കർത്തവ്യം വേണ്ടുവിധം നിറവേറ്റുക ഇല്ല എന്നല്ല, പിന്നേക്ക് നീട്ടിവെക്കുകയും ചെയ്യും. അവർ പൊതുവെ വിഷണ്ണരായി കാണപ്പെടുന്നു. 1 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്രവൃത്തികൾ കൊല്ലങ്ങളോളം നീട്ടിക്കൊണ്ടുപോകും. ഇക്കൂട്ടരാണ് താമസർ. അപ്പോ എന്താണ് താമസിക്കായിട്ടുള്ള ആളുകളെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ. എപ്പോഴും ശാസ്ത്രങ്ങൾക്ക് എഗൻസ്റ്റ് ആയിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. അവർ കൂടുതലായിട്ട് ഭൗതികമായിട്ടുള്ള കാര്യമായിരിക്കും പറയുന്നുണ്ടാവുക. ദുർവാശിക്കാര് മറ്റുള്ളവരെ ചതിക്കാനും അപമാനിക്കാനും ഒക്കെ സാമർഥ്യമുള്ളവരും അലസനും ദുഃഖിതനും സ്വന്തം കർത്തവ്യം മാറ്റിവെക്കുന്നവനുമായിട്ടുള്ള ആളിനെ താമസിക്കായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നു. ബുദ്ധേർഭേദം ഹൃദയൈവ ഗുണദസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുമുണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. ഇനി അതിനെ കുറിച്ച് ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുക്കാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യാകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യോ വേത്തി ബുദ്ധി സാപാർത്ഥ സാത്വികി. ഇപ്പൊ ഏത് ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിൽ പറയാണ്. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇപ്പോ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ അഥവാ അനുഷ്ഠാനാർഹങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അവയ്ക്ക് വിരുദ്ധങ്ങളായവ ചെയ്തുകൂടാ. ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവർ കർമ്മ പ്രതികർമ്മങ്ങളുടെ ശൃംഖലയിൽ കുടുങ്ങിപ്പോകും. അങ്ങനെ ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യുന്ന അറിവ് സാത്വികമാകുന്നു.
അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത് ഏത് തരം ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്നാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത് എന്ന് തിരിച്ചറിയുന്ന ബുദ്ധി, ഭയപ്പെടേണ്ടത് ഏതിനെ, ഭയപ്പെടേണ്ടാത്തത് ഏതിനെ എന്ന് തിരിച്ചറിയുന്നത്, എന്താണ് ബന്ധനത്തിന് കാരണമാകുന്നത്, എന്താണ് മോക്ഷത്തിന് കാരണമാകുന്നത് എന്ന് തിരിച്ചറിയുന്ന ബുദ്ധി, അതിനെയാണ് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. യയാ ധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ രാജസമായിട്ടുള്ള ബുദ്ധി ഉള്ളവർക്ക് ഇതിലെല്ലാം വേർതിരിച്ചറിയാൻ കഴിവില്ല. അതായത് ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് അവർക്ക് അറിയില്ല, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്നും വേർതിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിയാണ് രാജസമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി എന്താണ് താമസമായിട്ടുള്ള ബുദ്ധി? അധർമ്മം ധർമ്മമിതി, അധർമ്മം ധർമ്മമിതിയാ മന്യതേ താമസാവൃതാ, തമസാവൃതാ സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു എന്താണ് താമസമായിട്ടുള്ള ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ, അതായത് നമുക്ക് അറിവില്ലായ്മ കൊണ്ട് അല്ലെ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായി കരുതുന്നു അവര്. താമസിക്കായിട്ടുള്ള ആളുകള് ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതി തെറ്റായ വഴിക്ക് സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി, അതാണ് താമസിക്കായിട്ടുള്ള ബുദ്ധി. അപ്പൊ എന്താണ് രാജസിക്കായിട്ടുള്ള ബുദ്ധിയും താമസിക്കായിട്ടുള്ള ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് നമുക്ക് നോക്കാം. രാജസമായിട്ടുള്ളത് ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് മനസ്സിലാവുന്നില്ല അല്ലെ, ചെയ്യരുതാത്തത് എന്താണ് ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലാകുന്നില്ലാത്ത ബുദ്ധിയെ രാജസികായിട്ട് പറയുന്നു. എന്നാൽ ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് സഞ്ചരിക്കുന്നവരാണ് ആര്? താമസികായിട്ടുള്ള ബുദ്ധിയുള്ളവര്. അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. രാജസമായിട്ടുള്ളവർക്ക് അറിയുന്നില്ല എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്ന്. അപ്പൊ അവർ ചില സമയത്ത് ചെയ്യുന്നത് എന്തായിരിക്കും? ധർമ്മമായിരിക്കും, ചില സമയത്ത് അധർമ്മമായിരിക്കും. പക്ഷേ താമസിക്കായിട്ടുള്ളവര് ധർമ്മത്തെ അധർമ്മമായിട്ട് കൺസിഡർ ചെയ്യും, അധർമ്മത്തെ ധർമ്മമായിട്ട് കൺസിഡർ ചെയ്ത് ഓൾവേസ് അവരെപ്പോഴും തെറ്റായ വഴിക്കാണ് സഞ്ചരിക്കുക. അങ്ങനെയുള്ള ബുദ്ധിയാണ് താമസിക്കായിട്ടുള്ള ബുദ്ധി. ധൃത്യായയാ ധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാഃ യോഗേന വ്യഭിചാരിണ്യാ ധൃതി സാ പാർത്ഥ സാത്വികീ. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഇവിടെ ഏത് നിശ്ചയമാണ്? ദൃഢനിശ്ചയമാണ് സാത്വികമായിട്ടുള്ളത് എന്ന് പറയാണ്. യോഗാനുഷ്ഠത്തിൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അർത്ഥം പരമാത്മജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് യോഗം. സ്ഥിരനിശ്ചയത്തോടെ മനസ്സിന്റെയും പ്രാണന്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനങ്ങളെയെല്ലാം നിരന്തരം പരമാത്മാവിൽ കേന്ദ്രീകരിക്കുന്നവൻ കൃഷ്ണാബോധത്തിൽ മുഴുകുന്നു. അത്തരത്തിലുള്ള നിശ്ചയദാർഢ്യം സാത്വികമാണ്. അവ്യഭിചാരിണ്യ എന്ന വാക്കിവിടെ സാരവത്താണ്. കൃഷ്ണാബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവൃത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് അത് സൂചിപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാബോധത്തിൽ മുഴുകിയ ദൃഢനിശ്ചയമുള്ള വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയുടെ നിശ്ചയമാണ് സാത്വികമായിട്ടുള്ളത്. യോഗത്തിൽ യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയം, അതിനെ സാത്വികമായിട്ടുള്ളതാണെന്ന് പറയുന്നു. യയാധർമ്മകാമാർത്ഥാൻ ധൃത്യാധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം അർത്ഥം കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാണ്. അപ്പോ നമ്മള് ഫലകാംക്ഷിയായി തീരാനുള്ള കാരണം അല്ലെ ആ ഒരു നിശ്ചയ ബുദ്ധി. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമാർത്ഥ കാമം ഇവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാണ്. അപ്പോ നമ്മൾ ഫലകാംക്ഷയോട് കൂടി പ്രവർത്തിക്കാൻ ഉണ്ടാകുന്ന ആ ഒരു നിശ്ചയം,
അതിനെ രാജസിക്കായിട്ട് പറയുന്നു. മതപരവും സാമ്പത്തികവുമായ മേഖലയിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വ്യാപൃതനും നിയന്ത്രിത ഇന്ദ്രിയ സന്ദർഭത്തിൽ മാത്രം സുഖം കണ്ടെത്തുന്നവനും മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവയെ ഈ വിധത്തിൽ വ്യാപരിപ്പിക്കുന്നവനും രാജസ ഗുണത്തിൽ വർത്തിക്കുന്നു. അപ്പോ മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയൊക്കെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയെ രാജസ ഗുണത്തിലാണെന്ന് പറയുന്നു. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോ എന്താ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ള നിശ്ചയമാണ് എന്ന് പറയുന്നു. സാത്വിക സ്വഭാവിയായ ഒരാൾ സ്വപ്നം കാണുകയില്ല എന്ന് അനുമാനിക്കരുത്. ഇവിടെ സ്വപ്നം എന്ന വാക്ക് ആവശ്യത്തിലധികമായ ഉറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീ പ്രഭുപാദർ പറഞ്ഞു തരാണ്, സ്വഭാവം താമസികമാകട്ടെ, രാജസമാകട്ടെ, സാത്വികമാകട്ടെ എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണുന്നത് സ്വാഭാവികമായി ഉള്ളതാണ്. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശ അവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം എന്ന് പറയുന്നു ഇവിടെ. അപ്പോ അത്തരത്തിൽ, അതായത് എല്ലാവരും സ്വപ്നം കാണാറുണ്ടെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങി ഇല്ലാത്തതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുക, ഈ ലോകത്തിൽ അതീശ അവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനു വേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുന്നവരുടെ ധൃതി അല്ലെങ്കിൽ ബുദ്ധി, നിശ്ചയം, അതാണ് താമസിക്കായിട്ടുള്ളത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.